അവർ മേടിച്ച ഒരു വീടാണ്. മെൽബണിലെ വീടിൻ്റെ വിശേഷങ്ങൾ, മെൽബണിലെ വീടിൻ്റെ എത്രയാണ് അതിൻ്റെ സ്ക്വയർ ഫീറ്റ്, എങ്ങനെയാണ് അവരിത് പണിതിരിക്കുന്നത്, അതിനുള്ളിലെ സൗകര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ വിശേഷങ്ങൾ കാണാം. ഇതാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട്. 448 സ്ക്വയർ മീറ്റർ അഥവാ 11 സെൻറ്റിലാണ് ഈ വീടിരിക്കുന്നത്. വീട് പണിതിരിക്കുന്നത് ഏകദേശം 3000 സ്ക്വയർ ഫീറ്റിൽ ആണ്. ഇതിനകത്ത് 4 ബെഡ് 2 ബാത്ത് 2 കാർ എന്നുള്ള പ്രധാന സൗകര്യങ്ങൾ, പിന്നെ മറ്റു പല സൗകര്യങ്ങളും ഇതിനകത്തുണ്ട്. നമുക്ക് അകത്തോട്ട് ചെന്നിട്ട് വിശദമായി കാണാം. ഇനി നമ്മൾ വീട്ടിനകത്തേക്ക് കയറുകയാണ്. വീടിൻ്റെ ഉടമസ്ഥരെ ഞാൻ ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട് കേട്ടോ. വീടിനകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ വലതുവശത്തായിട്ടാണ് മാസ്റ്റർ ബെഡ്റൂം ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വളരെ വലിയ ഒരു മാസ്റ്റർ ബെഡ്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് അവർ ഒരു കിങ് സൈസ് ബെഡും ബെഡ് സൈഡ് ടേബിളും അങ്ങനെ പല കാര്യങ്ങളൊക്കെ ഇതിനകത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനോട് തൊട്ട് ചേർന്ന് തന്നെ നമുക്ക് ടോയ്ലറ്റ് ഉണ്ട്, ബാത്റൂം ഉണ്ട്, പിന്നെ ഒരു വാക്ക് ഇൻ റോബും ഉണ്ട്. അതും വളരെ സ്പേഷ്യസ് ആണ്. നമുക്കിനി അതൊന്ന് കണ്ടു നോക്കാം. ഈ കാണുന്നത് ബെഡ്റൂമിനോട് ചേർന്നിട്ടുള്ള ടോയ്ലറ്റാണ്. ഇപ്പോൾ ടോയ്ലറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ഒരു ഷവർ ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ല വലുപ്പത്തിലുള്ള ഒരു ഷവർ ഏരിയയാണ് അവർ കൊടുത്തിരിക്കുന്നത്. നല്ല ലക്ഷറി ബാത്റൂമാണിത്. അത്രയ്ക്ക് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളതാണ്. പിന്നെ കുറേ നല്ല നല്ല ചെടികളൊക്കെ എൻ്റെ ഫ്രണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല ഒരു ക്യൂട്ട് ടെറേറിയം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണത് കാണാൻ. സക്യുലൻസ് ആണ് അതിനകത്തിരിക്കുന്നത്. അപ്പം ഈ ബാത്റൂം കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ വാക്ക് ഇൻ റോബ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വാക്ക് ഇൻ റോബിൽ അത്യാവശ്യം നല്ല സ്ഥലമുണ്ട്. മിക്ക വീടുകളിലും ഇങ്ങനെയൊരു വാക്ക് ഇൻ റോബ് സെറ്റപ്പ് ഞാൻ കണ്ടിട്ടില്ല. ഇതൊരു ഒരു പ്രത്യേക രീതിയിൽ അവരുണ്ടാക്കിയിരിക്കുന്നത്. നമുക്കിഷ്ടംപോലെ തുണികൾ തൂക്കിയിടാനും തുണികളൊക്കെ സ്റ്റോർ ചെയ്യാനും ഇഷ്ടംപോലെ ഡ്രോവേഴ്സും ഒക്കെ ആയിട്ട് നല്ലൊരു വാക്ക് ഇൻ റോബാണിത്. ഇപ്പം കോറിഡോറിൻ്റെ ഇടതുവശത്തായിട്ടാണ് ഗരാജിലേക്ക് നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്. 2 കാറിടാൻ സൗകര്യമുള്ള ഗരാജ് സ്പേസാണ് ഇവിടെ അവർ കൊടുത്തിരിക്കുന്നത്. ഇനിയും അവിടുന്ന് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഇടതുവശത്ത് വീണ്ടും ഒരു റൂം കിട്ടും. അത് ഇവർ ഇവിടുത്തെ ഒരു ലിവിങ് റൂമാണ്. അപ്പം മിക്ക വീടുകളിലും ഇവിടെ 2 ലിവിങ് റൂം കാണും. അപ്പം ഇത് ഒരു ലിവിങ് റൂമാണ്. ഇവിടേക്കുള്ള ഫർണിച്ചർ ഇനിയും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഇങ്ങനെ എംറ്റി ആയിട്ട് കിടക്കുകയാണ്. അപ്പം അത്യാവശ്യം വലുപ്പമുള്ള ഒരു ലിവിങ് റൂമാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. ഇനി നമ്മൾ കാണുന്നത് ഓപ്പൺ കിച്ചൺ, ലിവിങ് ഡൈനിങ് ഇങ്ങനെയുള്ള സെറ്റപ്പാണ്. കിച്ചൺ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു സംവിധാനമാണ് അവർ പണിത് വെച്ചിരിക്കുന്നത്. സ്റ്റോൺ ബെഞ്ച് ടോപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം നിങ്ങൾക്കിവിടെ കാണാം 3 ബാർ സ്റ്റൂളുകൾ അവരിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഇവിടെ തന്നെ ഇരുന്ന് കഴിക്കാം. ഡൈനിങ് ടേബിളിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. പിന്നെ കിച്ചണിലൂടെ സ്റ്റൗ അറേഞ്ച് ചെയ്തിരിക്കുന്നത് 5 ബർണറുള്ളൊരു സ്റ്റൗ ആണ്. പിന്നെ സ്റ്റൗവിൻ്റെ പുറയിലായിട്ട് കണ്ടോ ഒരു മൊസൈക്ക് ടൈൽസ് ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ക്ലീൻ ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. നീ കാണുന്നത് കിച്ചണോട് തൊട്ടടുത്തുള്ള ഒരു പാൻട്രിയാണ്. ഇവർക്ക് 2 സ്റ്റോറേജ് ഏരിയ ഉണ്ട്. ഇതിപ്പം പാൻട്രി ആയിട്ട് വെച്ചിരിക്കുകയാണ്. നല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ള കുറേ തട്ടുകളൊക്കെ ഉള്ള ഒരു പാൻട്രിയാണ്. അപ്പം നമുക്ക് എല്ലാ സാധനങ്ങളും ഇവിടെ ഓർഗനൈസ് ചെയ്യാൻ പറ്റും. പിന്നെ മൈക്രോവേവ് വെക്കാനുള്ള ഒരു സ്ഥലവും കൂടെ ഇവിടെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് നല്ലൊരു പാൻട്രിയാണ്. ഇനി നമ്മൾ കിച്ചണിൻ്റെ ഈ വശത്തുനിന്ന് അപ്പുറത്തെ വശത്തോട്ട് നടക്കുമ്പോൾ അവിടെ ഒരു നമ്മുടെ എന്നാ പറയണ്ടേ ഫ്രിഡ്ജ് വെക്കാനുള്ള സ്ഥലം ഉണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് അവിടുന്ന് നമ്മൾ പുറകോട്ട് നീങ്ങുമ്പോഴാണ് നമ്മുടെ ലോണ്ടറി ഏരിയയും ഇനിയും 2ാമത്തെ ഒരു സ്റ്റോറേജ് ഏരിയയും വരുന്നത്. അപ്പം നമുക്കിനി അതൊന്ന് കണ്ടു നോക്കാം. ലോണ്ടറി ഏരിയയിൽ നിന്ന് നമുക്ക് പുറത്തോട്ട് പോകാനുള്ള ഒരു വാതിലുണ്ട്. ഇവിടെ ഇപ്പോൾ അവർ വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് വേറെ ഒരു വലിയ സ്റ്റോറേജ് ഏരിയ വരുന്നത്. അവിടെ നമുക്ക് നമ്മുടെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ടുള്ള നല്ല സ്ഥലമുണ്ട്. അപ്പം 2 സ്റ്റോറേജ് ഏരിയ എന്ന് വേണേൽ പറയാവുന്ന ഒരു പാൻട്രി ആയിട്ടും പിന്നെ ഇത് നമുക്ക് അല്ലാതെ കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ടുള്ള ഒരു സ്റ്റോറേജ് ഏരിയയാണ്. വളരെ സ്പേഷ്യസ് ആണ്.
ഇപ്പം ഇതാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയയും പിന്നെ ലിവിങ് സ്പേസ് ഏരിയയും. ഇതൊരു സെക്കൻഡ് ലിവിങ് സ്പേസ് എന്ന് വേണേൽ പറയാം. നമ്മൾ ആദ്യം ഒരു ലിവിങ് ഏരിയ കണ്ടായിരുന്നല്ലോ. അപ്പം ഇവിടെ ഈ ഡൈനിങ് ടേബിള് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം നമുക്ക് കിച്ചണോട് ചേർന്നാണ് ഇതെല്ലാം നിൽക്കുന്നത്. പിന്നെ ഡൈനിങ് ടേബിൾ കഴിഞ്ഞാൽ കാണുന്നതാണ് ഇതുപോലെ ഒരു ലിവിങ് സ്പേസ്. ഇവിടെയും ലിവിങ് സ്പേസ് നല്ല മനോഹരമായിട്ട് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് പുറത്തോട്ട് ഇറങ്ങാനുള്ള ഒരു സ്ലൈഡിങ് ഡോറ് വെച്ചിട്ടുണ്ട്. ആ കാണുന്നതാണ് പുറത്തോട്ട് ഇറങ്ങാനുള്ള സ്ലൈഡിങ് ഡോറ്. അവിടെ ചെറിയ ഒരു ചെറുതല്ല നല്ല വലുപ്പമുള്ള ഒരു ആൽഫ്രസ്കോ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇവിടുന്ന് നമുക്ക് ടി വി കാണാം. പിന്നെ നമുക്ക് ഡൈനിങ് ടേബിളിൽ ഇരുന്നാലും നമുക്ക് ടി വിയിലേക്കുള്ള ഒരു കാഴ്ച നമുക്ക് കിട്ടും. ഡൈനിങ് ടേബിളിനോട് ചേർന്നിട്ടുള്ള ബുഫറ്റ് ക്യാബിനറ്റാണ് ഇപ്പോൾ കാണുന്നത്. അതിന് മുകളിൽ അവർ കുറേ സാധനങ്ങളൊക്കെ കുട്ടി കുട്ടി സാധനങ്ങളൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. കുട്ടി ആനകളുണ്ട്, പിന്നെ രണ്ട് മൂന്ന് പിള്ളേരുടെ ഫോട്ടോസ് വെച്ചിട്ടുണ്ട്, കുറച്ച് ചെടികളുണ്ട്. അപ്പോൾ അങ്ങനെ അത് മനോഹരമാക്കി അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ സൈഡിലോട്ട് വരുമ്പോൾ നമുക്കൊരു കുട്ടി ഒരു ഫിഷ് ടാങ്ക് കാണാം. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഫിഷ് ടാങ്ക്. റോജറാണ് അതിനകത്ത് കിടക്കുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അടുത്ത വേറെ മൂന്ന് ബെഡ്റൂമുകളുണ്ട്. പിന്നെ അവിടെ ആ ബെഡ്റൂമുകൾക്ക് ചേർന്ന് ഒരു ടോയ്ലറ്റ് ബാത്റൂമുണ്ട്. പിന്നെ ഒരു സ്റ്റഡി ഏരിയ പോലെ വെച്ചിട്ടുണ്ട്. നമുക്കതിനെ സ്റ്റഡി ഏരിയ എന്നോ അല്ലെങ്കിൽ ഒരു എന്താ പറയണ്ടേ ഒരു ചെറിയ ഓഫീസായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് അതിനെ കൺവേർട്ട് ചെയ്തെടുക്കാം. അപ്പം ഇതാണ് ചെറിയ വളരെ ഒതുങ്ങിയിട്ടുള്ള ഒരു സ്റ്റഡി ഏരിയ. അപ്പോൾ അവിടെ നമുക്ക് കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്യണമെങ്കിൽ അത് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ സ്റ്റഡി ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ഒരു ബെഡ്റൂമാണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. ഇവിടെ അതിന് നമുക്ക് സൈഡിൽ എന്നാ പറയണ്ടേ ബിൽറ്റ് ഇൻ കബോർഡൊക്കെ അവർ ചെയ്തിട്ടുണ്ട് ഇതിനോട് ചേർന്നിട്ട്. ഈ കാണുന്നത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇവിടെ ഒരു ക്യൂൻ സൈസ് ബെഡാണ് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെയോട് ചേർന്ന് തന്നെ ബിൽറ്റിൻ നമുക്ക് കബോർഡ്സൊക്കെ ഉണ്ട്. അപ്പം ഇഷ്ടംപോലെ നമുക്ക് തുണികളും നമ്മുടെ മറ്റു കാര്യങ്ങളൊക്കെ സ്റ്റോറേജ് ചെയ്യാം. ഈ കാണുന്നത് നാലാമത്തെ ബെഡ്റൂമാണ്. ഇവിടെയും ക്യൂൻ സൈസ് ബെഡാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമുകൾക്കെല്ലാം ഏകദേശം ഒരേ വലുപ്പമാണ്. ഈ ബെഡ്റൂമിലും ഉണ്ട് ബിൽറ്റിൻ വാർഡ്രോബ്. നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം സൂക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ ഇതിനകത്തും ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ മൂന്ന് ബെഡ്റൂമുകളുടെയും നടുഭാഗത്തായിട്ട് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാം, ഒരു നല്ല സൗകര്യമുള്ള നല്ല വലിപ്പവും ഒക്കെ ഉള്ള നല്ല സൗകര്യമുള്ള ഒരു ബാത്റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ബാത്ത് ടബൊക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പം ഇത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല സൗകര്യമുള്ള ഒരു ബാത്റൂമാണ്. ഇവിടെയും ഉണ്ട് കുറേ ചെടികളൊക്കെ. ഇപ്പോൾ ഈ ബാത്റൂമിനോട് ചേർന്ന് തന്നെ നമുക്ക് രണ്ടാമത്തെ ടോയ്ലറ്റ് കാണാൻ സാധിക്കും. അപ്പം ഇത് രണ്ടും വളരെ അടുത്തടുത്താണ് ഇരിക്കുന്നത്. ലിവിങ് റൂമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയാൽ കാണുന്ന ഭാഗമാണിത്. ഇതിനിവിടെ ഇങ്ങനെ ആൽഫ്രസ്കോ എന്നാണ് പറയുന്നത്. ഇവരിത് ഓപ്പൺ ആക്കി ഇട്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ തൊട്ടടുത്തായിട്ട് രണ്ട് മൂന്ന് കറിവേപ്പിൻ്റെ തൈകളൊക്കെ നിങ്ങൾക്ക് കാണാം. നാട്ടിലേക്ക് കഴിഞ്ഞ് നന്നായിട്ട് കറിവേപ്പൊക്കെ മെൽബണിൽ വളരും കേട്ടോ. അപ്പം ഞങ്ങൾക്കും എനിക്കും ഇതൊക്കെ ആദ്യമായിട്ട് കണ്ടപ്പം ഭയങ്കര അതിശയമായിരുന്നു. പക്ഷേ ഇപ്പം മനസ്സിലായി ഇവിടെ ഇതൊക്കെ നമുക്ക് വളർത്തിയെടുക്കാമെന്ന്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് കുറച്ച് ലോൺ ഏരിയ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ലോൺ ഏരിയയുടെ അങ്ങേ അറ്റത്തോട്ട് പോകുമ്പം നിങ്ങൾക്ക് കാണാം അവിടെ ഒരു ചെറിയ ഒരു ഗാർഡൻ ഷെഡുണ്ട്. അപ്പം നമുക്കവിടെ എന്തെങ്കിലുമൊക്കെ സൂക്ഷിക്കാം, നമ്മുടെ ലോൺ മോവർ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാനായിട്ടൊരു ഗാർഡൻ ഷെഡുണ്ട്. പിന്നെ ഇനിയും അതിൻ്റെ വീടിൻ്റെ ഒരു വശത്തായിട്ട് എൻ്റെ ഫ്രണ്ട് വളരെ മനോഹരമായ കുറേ റോസാ ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം നല്ല നല്ല റോസാ ചെടികളാണ്, നല്ല പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം നിങ്ങൾക്ക് ഇനി കുറച്ച് നേരം നമുക്ക് ആ റോസാ ചെടികളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
ഇന്നത്തെ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഈ വ്ലോഗ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ രണ്ട് സൈഡിലും നിൽക്കുന്നതാണ് വീടിൻ്റെ ഉടമസ്ഥരാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയ വ്ലോഗിൽ കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്. ടേക്ക് കെയർ. ബൈ ബൈ. സേ ബൈ ടു എവരിവൺ. ബൈ.